സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച സമാനതകളില്ലാത്ത ക്രൂരതയാണ് ആലുവയിലെ അഞ്ചു വയസ്സുകാരിയുടെ കൊലപാതകമെന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആ കോടതി പ്രതിക്ക് നൽകിയ ശിക്ഷ വധശിക്ഷയാണ്. ഈ ഇതിൻ്റെ വിചാരണയും അത് സംബന്ധിച്ച വിധിയുടെ വിശദാംശങ്ങളും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമൊക്കെ നമ്മളോട് പങ്കുവയ്ക്കുന്നത് ഈ കേസിൻ്റെ പബ്ലിക് പ്രോസിക്യൂട്ടർ കൂടിയായിരുന്ന അഡ്വക്കേറ്റ് ജി മോഹൻ രാജാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ഈ വിധിയുടെ വിശദാംശങ്ങൾ ചോദിക്കാം. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണ് എന്ന് കോടതി പറയുന്നു. അതുകൊണ്ട് തന്നെ അസഫാഖ് ആലമിന് വധശിക്ഷയും നൽകുന്നു. എന്തുകൊണ്ട് 302 വകുപ്പ് അനുസരിച്ച് വധശിക്ഷ നൽകുന്നു? പോക്സോ നിയമത്തിലെ 3 വകുപ്പുകൾ അതേ വധശിക്ഷ അല്ലെങ്കിൽ പരമാവധി ശിക്ഷ നൽകുകയും ചെയ്യുന്നില്ല. എന്തുകൊണ്ട് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 302 വകുപ്പ്? ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റകൃത്യം എന്ന് പറയുന്ന കൊലപാതകം തന്നെയാണ്. ഞാൻ കോടതിയിൽ ആർഗ്യൂ ചെയ്തതും കൊലപാതകത്തിന് വധശിക്ഷ നൽകണമെന്നാണ്. ഒരാളെ 2 പ്രാവശ്യം വധശിക്ഷയ്ക്ക് വിധിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ബാക്കിയുള്ള കുറ്റകൃത്യങ്ങൾക്ക് ജീവപര്യന്തമേ നൽകാൻ കഴിയുള്ളൂ ടെക്നിക്കലി. അപ്പം പോക്സോ ആക്ടിന് വധശിക്ഷ നൽകുകയും കൊലപാതകത്തിന് അത് ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരിക്കലും പറ്റുകയില്ല. കാരണം കൊലപാതകമാണ് അതിനകത്ത് ഏറ്റവും ഗ്രേവസ്റ്റ് ഓഫൻസ്. അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇതിൽ കോടതി ഈ കേസിൻ്റെ വിധിന്യായത്തിൽ പറയുന്ന അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിരീക്ഷണം, അതായത് ഈ കൂടുതൽ സന്തോഷവും ഒക്കെ നൽകും എന്ന് കരുതിയാണ് മധുരം നൽകിയ ആൾക്കൊപ്പം പോയത്, ആൾക്കൊപ്പം ആ കുട്ടി പോകുന്നത്. പക്ഷേ ഉള്ളിലൊരു ചെകുത്താനാണ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് ആ കുഞ്ഞ് അറിഞ്ഞിട്ടില്ല. അതായത് ആ കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയാണ് ഈ പ്രതി ചൂഷണം ചെയ്തത്. അതുതന്നെയായിരുന്നു എൻ്റെ വാദം. കാരണം എന്നെ വ്യക്തിപരമായി ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരു ഘടകവും അതുതന്നെയാണ്. കാരണം ഈ കേസിൽ ഈ കൊലപാതകത്തിൻ്റെ കാഠിന്യമോ അല്ലെങ്കിൽ ബലാത്സംഗത്തിൻ്റെ ക്രൂരതയോ ഒന്നുമല്ല, അതിനപ്പുറത്ത് ഒരു കുഞ്ഞിൻ്റെ വിശ്വാസത്തെ ലംഘിച്ചു എന്നുള്ളത് തന്നെയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് ഈ കോടതി ഇതിൽ പറയുന്ന വിധിന്യായത്തിൽ പറയുന്ന ഒരു കാര്യം, സമൂഹത്തിൽ ഇത്തരമൊരു കുറ്റകൃത്യം ഇനിമേൽ ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ശിക്ഷ അപൂർവങ്ങൾ അപൂർവമാണ് എന്ന് കണ്ട് പ്രതിക്ക് വധശിക്ഷ തന്നെ നൽകുന്നത് എന്ന് അതിനുള്ള കാരണമായി കോടതി പറയുന്നത് അങ്ങനെ തന്നെയാണ്. അതായത് എന്തുകൊണ്ട് സമൂഹത്തിൽ ഇനിയൊരാളും ഇത്തരമൊരു കുറ്റകൃത്യം കുഞ്ഞുങ്ങളോട് ആവർത്തിക്കരുത് എന്ന് കോടതി പറയാനുള്ള കാരണം എന്തായി? അത് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു സംസ്കൃതമായ ഒരു സമൂഹത്ത് ഒരു കാരണവശാലും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത കാര്യം, ഏറ്റവും ഹീനമായ കുറ്റകൃത്യങ്ങളിലൊന്നാണ് കുഞ്ഞുങ്ങളോടുള്ള ലൈംഗികമായ ആക്രമണം. കാരണം കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളായിട്ട് കാണാൻ കഴിയാത്ത ഒരു സമൂഹം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പരിഷ്കൃത സമൂഹമല്ല. അത് തന്നെയാണ് കോടതി വിധിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ശരി, അത് ഈ ഇത്രയും നീണ്ട, അതായത് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരുപക്ഷെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ അപൂർവമായിരിക്കും. ഇന്ന് ഒന്നാമത്തെ കാര്യം, ഇന്ന് ശിശുദിനമാണ്. പോക്സോ നിയമം നിലവിൽ വന്നിട്ട് ഇന്ന് 11 വർഷമായിരിക്കുന്നു. ആ 11 വർഷം തികയുന്ന വേളയിലാണ് ഇത്തരമൊരു വിധിന്യായം കൂടി പുറത്തു വരുന്നത്. ഇത്തരമൊരു വിധിന്യായം പുറത്തു വരുമ്പോൾ ആ കുട്ടിക്ക് നീതി ലഭിച്ചു, അതായത് ആലുവയിൽ കൊല്ലപ്പെട്ട 5 വയസ്സുകാരിക്ക് നീതി ലഭിച്ചു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം ഒരു പ്രതിക്ക് നൽകാൻ കഴിയുന്ന പരമാവധി ശിക്ഷ നൽകുകയും ചെയ്തിരിക്കുന്നു, വധശിക്ഷ നൽകുകയും ചെയ്തിരിക്കുന്നു. ഈ വിചാരണയുടെ കാലഘട്ടത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ, അതായത് കുറ്റപത്രം നൽകിയതിന് ശേഷമുള്ള എല്ലാ ദിവസവും അങ്ങ് ഈ കോടതി നടപടിക്രമങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. ഇതിൽ നേരിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആ വിചാരണയ്ക്ക് ഉള്ളിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട നിമിഷങ്ങൾ ഏതൊക്കെയാണ്? വിചാരണ ിലെ പലപ്പോഴും സാക്ഷികളുടെ ഒരു വികാരനിർഭരമായിട്ടുള്ള പ്രതികരണം പ്രധാനമായിരുന്നു, അല്ലാതെ ഒരു ചലഞ്ച് എന്നുള്ള നിലയ്ക്ക് ഉണ്ടായിട്ടില്ല. അത് കോടതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ഇത് റയറസ്റ്റ് ഓഫ് ദി റയറിൽ കൊണ്ടുവരിക എന്നുള്ള അതിനുള്ള എൻ്റെ ശ്രമമായിരുന്നു ഏറ്റവും ശ്രമകരമായ ശ്രമം. അതാണ് ഏറ്റവും ശ്രമകരമായ ശ്രമം. അതായത് ഇത് അപൂർവങ്ങൾ അപൂർവമായി കണ്ടെത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബച്ചൻ സിംഗ് കേസാണ് അങ്ങ് അതിൽ ആധികാരികമായി സൂചിപ്പിക്കുകയും ചെയ്തത്. എന്തുകൊണ്ട് ഇത് അപൂർവങ്ങൾ അപൂർവമാകുന്നു എന്ന് കാര്യം, ഇതിനകത്ത് അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസ്, അതായത് പ്രതിക്ക് അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങൾ തുലനം ചെയ്യുമ്പോൾ പ്രതികൂലമായ സാഹചര്യങ്ങൾ വളരെ ഓവർവേ ചെയ്യുകയാണ്. അപ്പോൾ അത് മാത്രമല്ല, റയറസ്റ്റ് ഓഫ് ദ റയർ ടെസ്റ്റ് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അപ്പോൾ അത് സമൂഹത്തിൻ്റെ മനസാക്ഷിയെ, സമൂഹത്തിന് ഇതല്ലാതെ ഒരു ശിക്ഷ മാധ്യമങ്ങളോ സമൂഹമോ അംഗീകരിക്കുമോ? ഇല്ല, അതാണ് ടെസ്റ്റ്. അല്ല, പക്ഷേ മാധ്യമങ്ങളോ സമൂഹമോ അംഗീകരിക്കില്ല എന്നതല്ലല്ലോ ഒരു വിധി. തീർച്ചയായിട്ടും, കാരണം അതായത് സൊസൈറ്റി സെൻട്രിക്കും കൂടെ ആയിരിക്കണം വിധി എന്നാണ്. കാരണം ഇത്തരം കുറ്റകൃത്യങ്ങളിൽ സൊസൈറ്റി സെൻട്രിക് ആവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് വ്യക്തിപരമായ വിഷയങ്ങളല്ല. സമൂഹത്തിൽ നാളെ ഒരു കുഞ്ഞുമായി ജീവിക്കുന്ന ഒരു മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഉള്ള ഒരു സൊലേഷനാണ്. അപ്പോൾ അതാണ്, അതായത് നിയമനിർമ്മാണ സഭയുടെ ഉള്ളിലുള്ള കാരണം, സമൂഹത്തിൻ്റെ സമൂഹ മനസാക്ഷിയുടെ ഉള്ളിലുള്ള കാര്യം, മാത്രമല്ല നിയമം പറയുന്ന അങ്ങനെ എല്ലാ കാര്യങ്ങളും കൂടി പരാമർശിച്ചാണ്, പരിഗണിച്ചാണ് ഇത്തരമൊരു വാദം. തീർച്ചയായിട്ടും അത് ഏകപക്ഷീയമായിട്ടുള്ളതോ അല്ലെങ്കിൽ വൈകാരികമായിട്ടോ ഉള്ളൊരു ശിക്ഷയല്ല. ഇതല്ലാതെ
ഈ കേസിൽ വേറ്റൊരു ശിക്ഷ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. ഒറ്റ കാര്യവും കൂടി, അതായത് ഈ എങ്ങനെയാണ് ഈ കുട്ടിയുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ഈ വിധി ന്യായത്തിൽ പറയുന്നത്? കുട്ടികളുടെ അല്ല, കുട്ടിയുടെ കുടുംബത്തിന്റെ. കുടുംബത്തിന് പ്രതിയിൽ നിന്നും ഈടാക്കുകയാണെങ്കിൽ അത് നൽകാൻ പറഞ്ഞിട്ടുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ലീഗൽ സർവീസ് അതോറിറ്റി അത് നൽകാൻ പറഞ്ഞിട്ടുണ്ട്. താങ്ക് യു. പബ്ലിക് പ്രോസിക്യൂട്ടർ, സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ജി മോഹൻ രാജാണ് ഈ കേസിൻ്റെ വിധിന്യായങ്ങൾ സംബന്ധിച്ച് നമ്മളോട് വളരെ വിശദമായി സംസാരിച്ചത്. എന്തുകൊണ്ട് ഇത് അപൂർവങ്ങളിൽ അപൂർവമാകുന്നു എന്ന അദ്ദേഹത്തിൻ്റെ വാദം തന്നെ ഇത് ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കതയെ ഉപയോഗപ്പെടുത്തിയ കേസായിരുന്നു എന്ന് തന്നെയാണ്. ആ വാദമാണ് കോടതി അംഗീകരിച്ചതും. ആ കാരണത്താലാണ് ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസും സമൂഹ മനസാക്ഷിയെ, കേരളത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിച്ച കേസാണ് എന്നും കോടതി നിരീക്ഷിച്ചത്. ഒപ്പം ഇത് ഇത്തരമൊരു കുറ്റകൃത്യം ഇനിമേൽ ആവർത്തിക്കരുത് എന്ന കാര്യം മുൻനിർത്തി പ്രതിക്ക് വധശിക്ഷ തന്നെ നൽകിയതും. എറണാകുളം പ്രത്യേക പോക്സോ കോടതിക്ക് മുന്നിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് സി പി വിജീഷിനൊപ്പം റിപ്പോർട്ടർ ശ്യാം ദേവരാജ്, ഇൻ റിപ്പോർട്ടർ.